പാടിത്തരാവോ? അല്ല പാട്ടിൽ ശ്രീരാഗമായി നീ എന്റെ പാട്ടിൽ ശ്രീരാഗമായി മാറോട് ചേരും മൺവീണയായി പാട്ടിൽ ശ്രീരാഗമായി മാറോട് ചേരും മൺവീണയായി ആദ്യമായി കണ്ട നിൻ ആദ്യമാം പുഞ്ചിരി കൊതിയോടെന്നും എന്നുള്ളിൽ ചാർത്താ നീ എന്റെ പാട്ടിൽ ശ്രീരാഗമായി മാറോട് ചേരും മൺവീണയായി തുളുമ്പും പൂപ്പാളം നിൻ പുണ്യം മാത്രം പക്ഷി പോൽ മൊഴി തേടുന്നു പാട്ടിൽ ശ്രീരാഗമായി മാറോട് ചേരും മൺവീണയായി നീ എന്റെ പാട്ടിൽ
പാട്ടിൽ ശ്രീരാഗമായി മാറോട് ചേരും മൺവീണയായി. സ്നേഹിക്കണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും അങ്ങനെ തോന്നൂല. വീട്ടുകാരും സമൂഹവും ഒക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും, ഉറപ്പാ. ഞാനത് നേരത്തെ ഉറപ്പിച്ച. ഈ ധൈര്യം എപ്പോഴും വേണം. ഒരു കാര്യം ചെയ്യും, ഹേമ ആദ്യം വീട്ടുകാരോട് ചെന്ന് പറയൂ. പറഞ്ഞ എന്നെ പിടിച്ച് തടവിലാക്കി എന്ത് ചെയ്യും? ഞാൻ മോചിപ്പിച്ചോളാം, കഥകളൊക്കെ വായിക്കുന്ന പോലെ. എന്താ അപ്പൊ അത്രയ്ക്ക് ധൈര്യം ഉണ്ടല്ലേ? ഉണ്ടല്ലോ. എന്നാലേ സുനിൽ ആദ്യം ഇക്കാര്യം വീട്ടുകാരോട് പറ, എന്നിട്ട് ഞാൻ പറയാം. അതോ സുനിലിനെ പിടിച്ച് തടവിലാക്കോ അവര്? ഒരു ഹിന്ദു പെണ്ണ് വശീകരിച്ച് കൊണ്ടുപോകാതിരിക്കാൻ? ആ പേടി ഏതായാലും എനിക്കില്ല. പക്ഷെ എങ്ങനെ ഇക്കാര്യം അവരോട് പറയുന്ന? ഹേമേ, നമ്മളൊരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് വീട്ടുകാരുടെ എതിർപ്പൊക്കെ ഇത്ര കാര്യമാക്കണോ? ഒരുപാട് ബന്ധുക്കൾ ഉണ്ടായതുകൊണ്ടാ ഈ കുഴപ്പം. അല്ലെന്ന് വെച്ചാല് നമ്മളായി, നമ്മുടെ തീരുമാനമായി, നമ്മുടെ കുടുംബമായി. അയ്യോ, ഹേമയ്ക്ക് അറിയാത്തോണ്ട് തോന്നുക. കുറെ ബന്ധുക്കളുടെ ഇടയ്ക്ക് വളർന്നുകൊണ്ട് അവരുടെ വില അറിയാത്ത വലിയൊരു കുടുംബം, നിറച്ച ആളുകള്, നിറയെ സ്നേഹമുള്ള ആളുകള്. നമ്മൾ കയറി ചെല്ലുമ്പോ എല്ലാവരും കൂടെ ഓടി ഒന്ന് സ്വീകരിക്കുക. ആലോചിക്കുമ്പോ മറ്റേത് ലോകത്തിലെത്തും പോലെ. അവർക്ക് വെറുപ്പോടും ദേഷ്യത്തോടെയാണ് നോക്കണെങ്കിലോ? അതുണ്ടാവില്ല, എനിക്ക് ഉറപ്പാ. അമ്മയ്ക്ക് എഴുതാം, എന്താ മറുപടി ഉണ്ടാവുമെന്ന് അറിയില്ല. സുനിലിന്റെ അത്ര ഉറപ്പ് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടിയായതുണ്ടാവും. സുനിലിന്റെ വീട്ടുകാര് എന്നെ എങ്ങനെ സ്വീകരിക്കുന്ന എനിക്കിപ്പോ പേടി. അച്ഛൻ സ്വീകരിക്കും സന്തോഷത്തോടെ. കുറച്ച് വാശിക്കാരനായതുകൊണ്ട് കല്യാണത്തിന് വരില്ലായിരിക്കും ചിലപ്പോ. എന്നാലും പറയണം, അച്ഛനോട് പറയണം. അച്ഛൻ എന്നെ വഴക്ക് പറയോ ശാസിക്കോ ഗുണദോഷിക്കോ എന്ത് വേണേലും ചെയ്തു. പക്ഷേ അവളെ മറക്കണമെന്ന് മാത്രം അച്ഛൻ പറയരുത്. ഞങ്ങൾക്ക് പരസ്പരം അത്രയ്ക്ക് ഇഷ്ടമായി. ഒരുമിച്ച് ജീവിക്കുമെന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അച്ഛൻ പറയാറില്ലേ, വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കാറെന്ന്. ഇതും അതേപോലെ സ്വർഗത്തിൽ വെച്ച് മുമ്പേ നടന്നതായിരിക്കണം. ഒരു അനാഥാലയത്തിൽ വളർന്നതാണ് നീ എന്ന് ആ കുട്ടിക്കും വീട്ടുകാർക്കും അറിയുമോ? ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ പ്രത്യേകിച്ചും മറ്റൊരു മതത്തിൽപ്പെട്ടവര് ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. അങ്ങനൊരു അവസ്ഥ താങ്ങാൻ പറ്റുമോ നിനക്ക്? ഇല്ല, പറ്റില്ല. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എന്റെ അച്ഛനും അമ്മയും ഗുരുവും ഒക്കെ അച്ഛനാണ്. അച്ഛൻ പറയുന്നത് എനിക്ക് ദൈവകൽപ്പന. അനാഥനായ എനിക്ക് ഒരു കുടുംബം കിട്ടുകയാവും ഈ വിവാഹം കൊണ്ട്. അതിലും വാസ്തവമുണ്ട്. ഒരു വലിയ കുടുംബത്തിന്റെ വാത്സല്യം നിനക്ക് കിട്ടും. നിങ്ങൾ രണ്ടാളും ഒരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് അത് തന്നെ നടക്കട്ടെ. ഇത് മതി, ഈ സമ്മതമാണ് ഞാൻ മോഹിച്ചത്. ദൈവം കൂട്ടിച്ചേർത്തവരെ വേർതിരിക്കാൻ ഞാനാരാ? മനുഷ്യരാരാ? രണ്ട് വീട്ടുകാരും നിങ്ങളുടെ വിവാഹത്തിന് സമ്മതം മൂളുന്ന പ്രശ്നമില്ല. നിങ്ങളാണെങ്കിൽ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയില് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും. അവർ ഫുൾ സപ്പോർട്ട്. നീ എന്താ നിക്കണ തങ്കമണി, അവിടെ ഇരിക്കേ. ഞാൻ എല്ലാവർക്കും വിളമ്പിട്ടിരുന്നോളാം. ഒരു വീട് നോക്കണം. ഓക്കെ, നെക്സ്റ്റ്. നിങ്ങൾ എന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നപ്പോ താമസിപ്പിച്ചമാരുള്ള കിളിക്കൂടാവരുത്. അന്നത്തെ നമ്മുടെ സ്ഥിതി പോലെയാണോ അവരുടേത്? രണ്ടാൾക്കും നല്ല ജോലിയില്ലേ, വെരി ഹൈ സാലറി. ഈ കോളനി തന്നെ നോക്കാം. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അല്ലേ. എന്നാലും മനസ്സിന് ടെൻഷൻ പോണില്ല. വീട്ടുകാരുടെ കാര്യം ആലോചിച്ചിട്ടാവും. കുറെ കഴിയുമ്പോ ഒക്കെ ശരിയാവും. അല്ലെങ്കിൽ അതൊക്കെ ശരിയാക്കാൻ ഞങ്ങളില്ലേ. എന്നാ പിന്നെ എന്തിനാ വൈകിക്കണേ? അതെ, സാക്ഷി ഒപ്പിടാൻ രണ്ടാള്, അതിന് ഞങ്ങൾ ധാരാളം. പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും ഇന്ത്യയിൽ കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ല. അതിനാണ് സ്പെഷ്യൽ മാരേജ് ആക്ട്. കൺഗ്രാറ്റുലേഷൻ. സാറിന് ഓർമ്മയുണ്ടെന്നറിയില്ല, ഞങ്ങളുടെ കല്യാണത്തിന് വന്ന് സാറായിരുന്നു. വിളക്കിന് ചുറ്റുമുള്ള ചുറ്റിത്തിരിയലില്ലാതെ, 1000 പേർക്ക് ഉപ്പേരിയും പപ്പടവും പ്രഥമനും കൂട്ടിയുള്ള സദ്യ ഇല്ലാതെ, വീഡിയോക്കാരില്ലാതെ ചുളുവിന് ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. ഇനി നേരെ നിങ്ങളുടെ പുതിയ വീട്ടിലേക്ക്. വെൽക്കം ടു സ്കൈലൈൻ കോളനി. സ്കൈലൈൻ.